ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനായി നമുക്ക് ആദ്യം വേണ്ടത് ഒരു 2 വലിയ സവാള കട്ട് ചെയ്തത്, 3-4 പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി എന്നിവ കട്ട് ചെയ്ത് വെച്ചത്, 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചത്, കുറച്ച് കറിവേപ്പില, കുറച്ച് തേങ്ങ ചെറുതായി കട്ട് ചെയ്ത് വെച്ചത്, കഴുകി വൃത്തിയാക്കിയ 1 കിലോ ചിക്കൻ. ഇത്രയാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി പാത്രം നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കുക. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം ചേർക്കുക, വലിയ ജീരകം. ഈ പെരുംജീരകം ചേർത്താൽ ചിക്കന് കുറച്ച് ടേസ്റ്റ് കൂടും. ചേർക്കാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് നോക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാളയാണ്. ആ സവാളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മാത്രം ഉപ്പ് ചേർത്തിട്ട് ഈ സവാള ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. ഏകദേശം ഇതിൻ്റെ പച്ച മണം ഒന്ന് മാറുന്നത് വരെ നമ്മൾ ഈ സവാളയും ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഏകദേശം അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി നന്നായി വാടി വന്നു. ആ വാടി വന്നതിന് ശേഷമാണ് ഇതിലേക്ക് ആ തേങ്ങ കൊത്ത് ചേർത്ത് കൊടുത്തു. ഇനി ചേർക്കാൻ പോകുന്നത് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് 3ഉം കൂടെ ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തു. ഏകദേശം ഒരു 3-4 പച്ചമുളക് എടുത്തു. പിന്നെ ഒരു മീഡിയം സൈസുള്ളൊരു ഇഞ്ചി, ഒരു വെളുത്തുള്ളി, ഇത്രയാണ് ഇപ്പോൾ ഞാനിതിലേക്ക് എടുത്തത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഈ സവാള നന്നായിട്ടൊരു ബ്രൗൺ കളറായി വരുന്ന വരെ നമുക്കിത് മിക്സ് ചെയ്യാം. അതിനുശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് ബ്രൗൺ കളറായി വന്നു. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു 2 വലിയ തക്കാളി തന്നെ ഞാൻ അതിലേക്ക് എടുത്തു. അപ്പോൾ ഇതും കൂടെ കൂട്ടി ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇത് എത്രത്തോളം നമുക്കിത് വഴറ്റിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ല ഡീപ്പായിട്ട് തന്നെ ഇത് വഴറ്റിയെടുക്കുക. നല്ലോണം വാടി കിട്ടണം. അപ്പോൾ ഏകദേശം ഇത് ഈ രീതിയിൽ നമുക്ക് വാടി കിട്ടി. ഇനിയാണ് നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ചേർക്കാൻ പോകുന്നത്. 1 കിലോ ചിക്കനാണ് ഇതിലേക്ക് ഞാൻ എടുത്തത്. അപ്പോൾ നമുക്കിനി ആ ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ ചേർത്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ മസാല ഇടുന്നതിൻ്റെ മുന്നേ ഇപ്പോൾ ഈ തയ്യാറാക്കിയ ഈ ഒരു കൂട്ട് ഈ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോഴാണ് ഈ സവാളേൻ്റെയും തക്കാളീൻ്റെയും ഒക്കെ ടേസ്റ്റ് അതിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഈ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ടത്. ഇനി കുറച്ച് ചിക്കൻ മസാല, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, ഇത്രയാണ് ഇപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തു. ഇത്രയും ചേർത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഏകദേശം ഈ മസാലകളെല്ലാം നല്ലോണം ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക, യോജിപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കണില്ല. വെള്ളം ഈ ചിക്കൻ കുക്കാവാനുള്ള വെള്ളം ഈ ചിക്കൻ തന്നെ വെന്ത് കിട്ടുമ്പോൾ ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിലേക്ക് വെള്ളം അഡീഷണലായിട്ട് ചേർക്കണില്ല. ഈ കുക്കർ ഞാൻ മൂടി വയ്ക്കണില്ല, ജസ്റ്റ് ടോപ്പിലൊന്ന് വെക്കണേ ഉള്ളൂ. അല്ലാതെ ഈ കുക്കറിൻ്റെ വിസിൽ വെച്ച് നമ്മൾ മൂടി വയ്ക്കണില്ല. അപ്പോൾ ഏകദേശം ഒന്ന് മൂടിയെടുത്തപ്പോൾ തന്നെ ഈ ചിക്കന് നന്നായിട്ട് വെള്ളം ഇറങ്ങിയത് കണ്ടില്ലേ. അപ്പോൾ അത്രയും മതി. ഇതിലേക്ക് അഡീഷണലായിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഏകദേശം കറി രൂപത്തിലല്ല വയ്ക്കുന്നത്, ഒന്ന് സ്പൈസി രീതിയിൽ ഏകദേശം നമ്മളൊരു റോസ്റ്റ് പരുവത്തിലാണ് നമ്മൾ
ആക്കിയെടുക്കുന്നത്. ഫ്രൈ പരുവത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ ഏകദേശം ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് നേരം കൂടെ ഇങ്ങനെ ഇരുന്നൊന്ന് കുക്കാവട്ടെ. നോക്കാം. ഈ കാണുമ്പോൾ തന്നെ എന്താ കളറല്ലേ. ഇപ്പോൾ ഇതാ ഇതിൽ ഞാൻ അഡീഷണലായിട്ട് വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ. ഈ ചിക്കൻ തന്നെ ഇറങ്ങിയ വെള്ളമാണിത്. ചിക്കൻ കുക്കാവാനുള്ള വെള്ളം ശരിക്കും ആ ചിക്കനിലാണ് ഉണ്ടാവും. നമ്മൾ അഡീഷണലായിട്ട് വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ചിക്കൻ കുക്കായി വന്നു. ഇനി നമ്മളിതൊന്ന് വറവിടാൻ പോവുകയാണ്. അപ്പോൾ അതിന് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ആ വെളിച്ചെണ്ണയിൽ നമ്മൾ ഒരു 4-5 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം ഒന്ന് നല്ലോണം മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അത് ചിക്കൻ നമ്മൾ തയ്യാറാക്കി വെച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ദാ നമ്മൾ അടിപൊളി ചിക്കൻ റെസിപ്പി ഇവിടെ തയ്യാറായി. നല്ല ടേസ്റ്റ് കേട്ടോ. കാണുന്ന പോലെ തന്നെയാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയുക. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.